ഒരു കഥ പറയട്ടെ. ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ തലയുയർത്തി നിന്ന ഒരു ദേവദാരു വൃക്ഷമുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിൽ ഒരു ചെറിയ പുൽക്കൊടിയും. ദേവദാരു വൃക്ഷം എന്നും തൻ്റെ ഉയരത്തെക്കുറിച്ച് അഭിമാനിച്ചു. പുൽക്കൊടിയുടെ ഉയരമില്ലായ്മയെ പരിഹസിച്ചു. എന്നെ നോക്കൂ, എത്ര വലുതാണ് ഞാൻ, നീ വെറുമൊരു പുൽക്കൊടി മാത്രമെന്ന് എന്നും അത് പുൽക്കൊടിയോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ഒരു ദിവസം ആഞ്ഞു വീശിയ ഒരു ചുഴലിക്കാറ്റിൽ ദേവദാരു വൃക്ഷം കടപുഴകി വീണു. താൻ എത്ര വലുതാണെന്ന് അഭിമാനിച്ച അതേ മരം നിലം പതിച്ചു. എന്നാൽ ആ ചെറിയ പുൽക്കൊടിയുണ്ടല്ലോ, അപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കാറ്റിൽ തലകുനിച്ച് നിന്ന അത് കാറ്റ് മാറിയപ്പോൾ വീണ്ടും നിവർന്നു നിന്നു. നമ്മളിൽ പലരും ആ ദേവദാരു വൃക്ഷത്തെ പോലെയാണ്. ചെറുതാകാൻ സാധിക്കാത്തവണ്ണം വലുതായാൽ പിന്നെ അത് വലിയ പ്രശ്നമാണ്. വലുപ്പത്തിൽ നിന്നുള്ള വീഴ്ചയുടെ വേദനയും വലുതായിരിക്കും. എന്നാൽ വന്ന വഴികൾ മറക്കാത്തവർക്ക് ഇത് സംഭവിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജീവിതത്തിൽ എത്ര ഉയരങ്ങളിലെത്തിയാലും വേരുകൾ മറക്കാതിരിക്കുക. വിനയമുള്ള പുൽക്കൊടികൾക്ക് ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിക്കാൻ സാധിക്കും.